സാധനം ഞാൻ അതിൻ്റെ ഉള്ളിൽ കൊണ്ട് വെച്ചു. അത് എടുക്കാൻ വേണ്ടിയിട്ട് അവൻ നോക്കുകയാണ്. കണ്ട അത്രയ്ക്ക് ഇഷ്ടം. അത് കൊണ്ടുവന്നപ്പോൾ തൊട്ട് അത് താടി ഞാൻ കൊത്തട്ടെ പറഞ്ഞ് പിന്നാലെ നടക്കണ്. ആ ബോക്സിലാക്കി വെച്ചപ്പോൾ കണ്ട അത് എടുക്കാൻ വേണ്ടി നോക്കുകയാണ് അവൻ. ശ്രദ്ധിക്കുന്നുണ്ട. കളിച്ച കഴുത്തിലിട്ട് തരാം അമ്മ. എടുക്കണേണ്ടത് കളിച്ചോട്ടാ. ചാടിക്കോ, ഊഞ്ഞാലിൽ ചാട് ചാട് ചാടിക്കോ. പോ, നിൽക്കണില്ല. എന്നാ ബാ നിർത്തിത്തരാമ്മ ബാ. അത് നിൽക്കാത്ത കാരണം കുട്ടി ചാടാൻ ബുദ്ധിമുട്ട്. അതേപോലെ തങ്ങോട്ട് ഇറങ്ങി. ബാ ചാടിക്കോ, ബാ എന്നാ ബാ ബാ മുത്തേ ചാടിക്കേറ്. റോക്കിനെ ലാക്കിയപ്പോൾ അവൻ കയറും. എൻ്റെയാണ് പറഞ്ഞിട്ട്. കണ്ട റോക്കിനെ ആക്കിയപ്പോൾ അവൻ ചാടിക്കേറി. ഓ കുശുമ്പ് പറഞ്ഞ മനുഷ്യന്മാർക്ക് മാത്രമല്ല. ഒരു ഉമ്മോടുക്ക്. ഡേഞ്ചറാന്ന് മനസ്സിലായി കുട്ടിക്ക്. നല്ല സ്നേഹം ഉണ്ടാവും, അതുപോലെ അവൻ ദ്രോഹിക്കുകയും ചെയ്യും. അത് ഇതാ പറഞ്ഞു പോയി. എവിടേക്കണ്ട പോണ്? ഓടിപ്പാ. അമ്മ ആട്ടി വിടാട്ടാ. ഈ ചക്കൻ കെണിയും ചക്കനാണ്. റെഡ്മിക്ക് അടിയിട്ടാ. റോക്കിക്ക് പേടിയാണ് റെഡ്മിനെ. കണ്ട വാ ഉമ്മ എന്നെ കൊത്താൻ വരുന്നു. വാടാ. ശരി അവിടെ നിന്നോ. അവനെ പേടിയാണ്. അയാൾക്കോട്ട് ആക്കണ്ടാവട്ടെ എന്നെ കൊത്താൻ വരുന്നു. ഇതിനും കാണാനില്ല. എവിടെ പോയി റെഡ്മി? ഇവിടെ ഉണ്ടാ. ഞാനെന്താ പൊട്ടക്കണ്ണി. നിന്നെ കണ്ടില്ലടാ ഞാൻ. വാ നമ്മുടെ മകൻ വാ. അതവിടെ നമുക്കൊരു ഫോട്ടോ എടുക്കുക. വാ. ഇവിടെ അപ്പിട്ടു അപ്പിട്ട് നിനക്ക് ചെയ്ത് പറയും. നീ എന്തിനാ വന്ന് അടിയിക്കട്? നിന്റെ റൂം നീ എത്ര അവിടെ ഇരുന്ന് പഠിക്കൂടി? നടന്ന് പഠിക്കാണ് ഈ റൂമില്. അമ്മ പേടിച്ചു ഞാന്. നീ വന്നപ്പോ ചാടി വന്നേണ്ടാ. നോക്ക റോക്കി പണ്ടാരാ പേടിച്ചിട്ട് അവിടെ പോയിരിക്കുന്നു റെഡ്മിനെ. നോക്കട്ടെ ഞാൻ എടുക്കാൻ പോകുമ്പോ. ബാ അമ്മ വാടാ. ബാ കണ്ട ഇവിടെ വാടാ. മിന്നു എന്ത് കൊത്താടി കൊത്തുന്നു. കണ്ട എന്നെ അത് എന്റെ മുത്ത് പൂച്ച. അതാ അവന്റെ പിന്നെ കൊത്തു കിട്ടിട്ട് ഓടിയതാണ്. എന്താ കുരുത്തം കെട്ടത് ഇങ്ങനെ ഉണ്ടാവോ? ഇത് എന്താ കാണിക്കണ്? ഇത് കടിച്ച് കയ്യിലൊക്കെ അതാ മാവും കൊമ്പിലൊക്കെ അറിയാണ്. റോക്കിന് പോയി കൊത്തിക്കടാ മുത്ത. കെണിയൻ റോക്കി. അവൾക്ക് മാത്രം ഉമ്മ കൊടുക്കുള്ളൂ. അതിനതേ വേണ്ടു. എന്തെങ്കിലും പൊട്ടോ വളയോ. അത് നിക്കടിയാ. അവൻ തന്നെ എടുക്കും. അത് നോക്ക് പിന്നെ അത് നോക്കി എടുത്ത് ചിരിക്കണേ ഉണ്ടാക്കുരുത്തം കേട്ടത്. കണ്ട നോക്ക് മുത്തേ ചെക്കൻ കൊത്താൻ വരുന്ന അമ്മന്. അവനിപ്പോ ഒരു നെറ്റ്സാ കൊടുത്തത്.
നമ്മളിങ്ങനെ കച്ചാ ഇവിടെ കുട്ടിക്ക് അതാ ഒരു ഉമ്മോടുക്ക് റെഡ്മി നോക്കി ഒരു ഉമ്മോടുക്ക് കൊക്കടി അപ്പോ എന്റെ അടുത്തേക്ക് വരട്ടെ റോക്കി. ഞാൻ വീഡിയോ എടുക്കണേ ഇല്ല, പ്രശ്നം കഴിഞ്ഞില്ലേ. വീഡിയോ എടുക്കണ അപ്പ കൊത്താൻ വരും റോക്കി. റോക്കി ഇങ്ങനെ പരത്തിക്കൊണ്ട് നടക്കണുണ്ട്. പോടാ പോടാ, എന്റെ ഈ സ്നേഹിത്താൻ കുട്ടി ഇങ്ങനെ ഞാൻ തല്ലും. പൊക്കോ റോക്കി പൊക്കോ. അപ്പോ ഞാൻ അതിലെന്താ ചെയ്യാ പഠിച്ചോനെ. ഇത് മറ്റേ ഇത് ഒരു ഫിലിമില് നായി കടിക്കാൻ വേണ്ടി കൂട്ടിൽ കയറിയിരിക്കില്ലേ. പിന്നെ അത് ഏതാ ഫിലിം? ചാർലി ചാപ്ലിനാ. അതുപോലെ അവസ്ഥയാണ് എന്റെ. ഈ കുത്തം കണ്ട് വന്ന് ഇറങ്ങണമില്ല. കൊത്തി അമ്മ തല്ലിട്ട് അറോക്കി. ഞാൻ ഇത് മറച്ചു വെച്ചിരിക്കുക തുണി. അങ്ങനെ നേരിട്ട് മുഖത്തേക്കന്നെ വരുമത് കുട്ടിപ്പിശാശ്. നമ്മള് മുത്തമ്മയുടെ വീഡിയോ കണ്ടിട്ട് തൃശ്ശൂർ പോയിട്ടുണ്ടായിരുന്നു. തൃശ്ശൂർ നമ്മളൊരു സയൻസിൽ എക്സാം ഉണ്ടായിരുന്നു. അതായത് ചെയ്യാൻ വേണ്ടി പോലെ ചെറിയ വീഡിയോസ് ആഡ് ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എനിവേ നമ്മളുടെ വീഡിയോസ് നല്ല പോലെ കാണുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ഒരുപാട് നന്ദി. ആൻഡ് ഇനി നമ്മളുടെ വീഡിയോസ് കാണാം. പിന്നെ വെറുതെ തൃശ്ശൂർ പോകാനുള്ളൂ, അപ്പോൾ കുതിരാനൊക്കെ ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് അമ്മ ഫ്രണ്ട് സീറ്റിൽ കയറിയിരുന്ന കുതിരാൻ എടുക്കാൻ കേട്ടോ അത്. അപ്പോൾ നമ്മളുടെ കുതിരാൻ കാണാത്തവർക്കായിട്ട്, കണ്ടിട്ടുണ്ടാവും, ഓൾമോസ്റ്റ് എല്ലാവരും കണ്ടിട്ടുണ്ട്, എന്നാലും കാണാത്തവർക്കായിട്ട് വെറുതെ എഴുതുന്നേ ഉള്ളൂ. അപ്പോൾ വെറുതെ ഒന്ന് കണ്ടേക്കൂ. പിന്നെ അവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയ ടൈമിൽ നല്ല ഫസ്റ്റൊന്നും മഴ ഉണ്ടായിരുന്നില്ല, ചെറിയൊരു ചാറ്റലുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ ഗ്ലാസ് കാണുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ടാവും വണ്ടിയുടെ. അപ്പോൾ ചെറിയൊരു ചാറ്റലുണ്ടായിരുന്നുള്ളൂ. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. പിന്നെ അവിടെ നിന്ന് പോയി കുറച്ച് നേരം കഴിഞ്ഞ് എക്സാമിന് ഞാൻ കയറി കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും നല്ല മഴയായി. നല്ല ഇടി മിന്നലും കാര്യങ്ങളൊക്കെ ആയി. മരമൊക്കെ പൊട്ടി വീണു ഗൈസ്.
ആ വരുമ്പോ അപ്പുറത്തൂടെ അതെടുത്തില്ലെന്ന് അതെടുത്ത് എന്താ ഒന്നും കാണാനുള്ള അത്ത ഒന്ന് വിളിക്കേ. അത്തതേ ഞങ്ങളുടെ 2 വീലർ എടുക്കാൻ പോണല്ലേ. പിന്നെ ആ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാ. അപ്പോ എക്സാം എഴുതാൻ പോയതാണ്. കാതിൽ പോലും ഇടാൻ പറ്റില്ല. അത്ര അവിടെ എന്താ ഒരു അക്രമമാണ്. കാതിലിടാണ്ട് പോയിക്കാണ് എന്റെ കുട്ടി. ശരി അത്ത വരുന്ന നോക്ക്. അതെ ആ അത്ത വരട്ടെ. അത്ത ഫ്രണ്ടിൽ പോട്ടെ. അത്ത ഞങ്ങളുടെ വണ്ടി എടുത്ത് ഫ്രണ്ടിൽ പോയി. അല്ല മിന്നു കാർ ഓടിച്ചു. രാത്രി സമയം എത്രയെന്നറിയോ? 9 മണിയായില്ലേ. ഞങ്ങക്ക് ബസ് കിട്ടിയില്ല. എക്സാം 5 മണിക്കാണ് വെച്ചിരിക്കുന്നത്. ഇത് അത്തന്റെ കാറാണ്. അത് കാരണം ശീലമില്ല അത്ര. നോക്കിക്കോട്ടാ, ഡിം ലൈറ്റ് ഇട്ട് കൊടുക്കണേ. ആ വെള്ള ലൈറ്റ് കെടുത്താൻ പറഞ്ഞു. വെള്ള ലൈറ്റ് ഇപ്പോഴേ കെടുത്തിരിക്കണ്. അത് ബ്രൈറ്റ് കൂടുതലല്ലേ. എന്താ ഒരു മലയിലൊരു വീട് വന്നിരിക്കണേണ്ടോ. ഓട്ടിക്കാൻ അറിയുന്നവർക്ക് എല്ലാ വണ്ടിയും ഓക്കെ ആണല്ലേ. പിന്നെ അതൊക്കെ നല്ല വെളിച്ചമുണ്ട്. എന്റെ മക്കൾ എന്ത് കാണിക്കണോ. നല്ല ഇടിയും മഴയും വന്നു. മണിക്കൂട്ടം വെളിയിലാണ്. വേറെ കോഴികളൊക്കെ പഴയ വണ്ടിയല്ലേ.